നമസ്കാരം. റോട്ടറി ക്ലബ്ബ് നടപ്പാക്കി വരുന്ന അമൃതം പദ്ധതി നാടിന് വലിയ ഒരു തുണയാവുകയാണ്. 5 ലക്ഷം കുരുന്നുകൾക്ക് അവരുടെ കാഴ്ച പരിമിതി മാറ്റി അവരുടെ കാഴ്ചയുടെ ലോകത്തേക്ക് അവരെ മടക്കി കൊണ്ടുവരുവാൻ, തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു യജ്ഞം എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് റോട്ടറി ക്ലബ്ബിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടാണ് 5 ലക്ഷം കുട്ടികൾക്ക് ഈ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് വലിയ ഒരു ചികിത്സ നൽകി അവരെ കാഴ്ചയുടെ ലോകത്തേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഇപ്പോൾ റോട്ടറിയുടെ ഇൻ്റർനാഷണൽ ഗവർണർ കെ ബാബുമോൻ്റെ കൂറ്റുവേലിയിലുള്ള വീട്ടിലാണ് നമ്മളിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടാം. റോട്ടറി ക്ലബ്ബിൻ്റെ അമൃതം പ്രോജക്റ്റ് ഒരുപക്ഷെ സർക്കാരിന് ആശ്വാസമാണ്, സമൂഹത്തിന് ഭാഗ്യമാണ്. എന്താണ് ഈ പ്രോജക്റ്റ്? അമൃതം പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർഷവും ഓരോ ഡിസ്ട്രിക്ട് ഗവർണർമാർ വരുമ്പോൾ ഓരോ പ്രോജക്റ്റുകൾ അനൗൺസ് ചെയ്യും. ഈ വർഷം നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്ന പ്രോജക്റ്റാണ് അമൃതം. അമൃതം എന്ന് പറയുമ്പോൾ നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായിട്ട് ഏകദേശം 1200 സ്കൂളിലായിട്ട് നമ്മൾ 5 ലക്ഷം കുട്ടികളുടെ കണ്ണ്, കാത്, അതുപോലെ ഡെന്റൽ കെയർ ഇതിൻ്റെ സംരക്ഷണം കൊടുക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിനാണ് നമ്മൾ അമൃതം പ്രോജക്റ്റ് എന്ന് വിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചെയർമാൻ റിനു ആണ്, അതുപോലെ തന്നെ അഡ്വൈസർ കെ പി രാമചന്ദ്രൻ നായരാണ്, അദ്ദേഹം പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ കൊല്ലം. അപ്പോൾ ഞങ്ങളുടെ മെയിൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ലക്ഷം കുട്ടികളുടെ കണ്ണ് പരിശോധിക്കുക. ഇപ്പം ഏകദേശം 4 മാസത്തിനുള്ളിൽ തന്നെ 2,65,000 കുട്ടികളുടെ കണ്ണ് പരിശോധന കഴിഞ്ഞു. അതിനകത്ത് 3,400 കണ്ണടകൾ ഞങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അപ്പം അതുപോലെ തന്നെ പല കുട്ടികൾക്കും അതിനകത്ത് കാഴ്ച വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് കോവിഡിൻ്റെ അതിപ്രസരണം കാരണം കുട്ടികൾ ലാപ്ടോപ്പ്, ടാബ്, മൊബൈൽ യൂസ് ചെയ്തുള്ള പഠനവും അതിൻ്റെ അമിത ഉപയോഗവും കുട്ടികളുടെ കണ്ണിനെ സാരമായി, ചില കുട്ടികളുടെ കണ്ണിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അത് മനസ്സിലായിക്കൊണ്ട് ചില കുട്ടികൾ ബുക്കുകൾ അടുത്ത് വായിക്കുക, ചരിഞ്ഞ് വായിക്കുക, അല്ലെങ്കിൽ ചില കുട്ടികളുടെ കണ്ണിൽ നിന്നും വെള്ളം വരിക, ടി വി അടുത്ത് നിന്ന് കാണുക, ഇങ്ങനെയുള്ള പിന്നെ സിംറ്റംസ് കാണിക്കുമ്പോഴാണ് ആ കുട്ടിയുടെ കണ്ണിന് വൈകല്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മളുടെ പരിശോധനയിലൂടെ ഒരുപാട് കുട്ടികളെ നമുക്ക് നല്ല ലെവലിലേക്ക് കൊണ്ടുവരാനും പഠനത്തിൽ മികവ് തെളിയിക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സാധിച്ചു. 5 ലക്ഷം കുട്ടികൾ എന്ന് പറയുമ്പോൾ എത്ര നാൾക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചത്? ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് 8 മാസം കൊണ്ടാണ് ഞങ്ങൾ 5 ലക്ഷം കുട്ടികളുടെ കണ്ടുപരിശോധന. കാര്യം ഏകദേശം 6,000 റൊട്ടേറിയൻസ് ഉണ്ട് ഞങ്ങൾക്ക്. അതിനകത്ത് 750 ഡോക്ടേഴ്സാണ് ഞങ്ങൾക്കുള്ളത്, അവരും അവരുടെ ഫാമിലിയും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ഓരോ ജില്ലകളിലും ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട്, അതായത് ആർമോ, അതിന് അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡയറക്ടർ, ഹെൽത്ത് ഡയറക്ടർ ഡോക്ടർ രത്തൻ ഹെൽക്കർ ഇതിനു വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ ജില്ലകൾക്കും പ്രത്യേകമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ നമ്മുടെ ശ്രീ ശിവൻകുട്ടി അവർകൾ ഞങ്ങൾ റോട്ടറിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ പിന്തുണ നന്നായിട്ടുണ്ട്, എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ കുട്ടികളെ കംപ്ലീറ്റ് പരിശോധിക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് ഒരു പക്ഷേ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിനപ്പുറത്തേക്ക്, ഒരു സേവന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് അക്ഷരാർത്ഥത്തിൽ അടിവരയിട്ട് പറയേണ്ടത് ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും ഒരു നിർധനരായ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, കാരണം കുടുംബങ്ങളാണ്. കാരണം വലിയ ചെലവ് വരുന്ന സർജറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൗജന്യമായി ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ അരവിന്ദ് ഹോസ്പിറ്റലുമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങൾ സൗജന്യമായിട്ട് സർജറി ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിനെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എമർജൻസി ഉള്ള കുട്ടികളെ കണ്ടെത്തുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. പിന്നെ പല പല പ്രൈവറ്റ് ഹോസ്പിറ്റലുമായിട്ട് ഞങ്ങൾ ടൈപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾ പിന്നെ സൗജന്യമായിട്ട് സർജറി ചെയ്യുന്നു. പിന്നെ സാമ്പത്തികം വേണ്ടവർ ഞങ്ങളുടെ റൊട്ടേറിയൻസ് തന്നെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് റോട്ടറി മെമ്പേഴ്സ് തന്നെ ഓരോ കുട്ടികളെ സ്പോൺസർ ചെയ്തുകൊണ്ട് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് കാലമായിട്ടുള്ള അമൃതം പദ്ധതി തുടങ്ങിയിട്ടെന്ന് മനസ്സിലാക്കുന്നു. മനസ്സിനെ സ്വാധീനിച്ച ഏതെങ്കിലും ഒരു കേസ്, ഒരു സംഭവം, കാഴ്ച തിരിച്ച് കിട്ടിയ ഏതെങ്കിലും കുട്ടി അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു കുടുംബത്തെ? തീർച്ചയായിട്ടും നമുക്ക് പറയാനുണ്ട്. കാര്യം വെച്ചാൽ ഈ 8 വർഷമായിട്ട് ഒരു കുട്ടിയുടെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അപ്പം ഈ അമൃതം പ്രൊജക്റ്റിനെ കുറിച്ച് പത്രത്തിൽ വായിച്ചറിയുകയും ചെയ്തതനുസരിച്ച് ചങ്ങനാശ്ശേരിയിലെ ഒരു റോട്ടറി ക്ലബ്ബിൽ ഒരു കുടുംബം വന്ന് ബന്ധപ്പെട്ടു. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അവർ വന്ന് ബന്ധപ്പെടുകയും എൻ്റെ മോന് 8 വർഷമായിട്ട് കണ്ണിന് കാഴ്ചയില്ല, പല ഹോസ്പിറ്റലിലും കാണിച്ചെങ്കിലും സർജറി ചെയ്താൽ വിജയിക്കുന്നില്ല സാറ് പറയുന്നത്, ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ, ഞാനും കെ പി രാമചന്ദ്രൻ നായർ ഇതിൻ്റെ ട്രെയിനറും കൂടെ, കെ പി രാമചന്ദ്രൻ സാറും ഞാനും കൂടെ അരവിന്ദ് കണ്ണാശുപത്രി ചെന്ന് കുട്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ കൊടുക്കുകയും ആ ഹോസ്പിറ്റലിലെ MD ആയിട്ട് ഡയറക്റ്റ് സംസാരിച്ച് ഈ ഒരു കേസ് സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതനുസരിച്ച് അവർ ആ കേസ് ഏറ്റെടുക്കുകയും ആ കുട്ടിയുടെ കണ്ണിന് കാഴ്ച കിട്ടുകയും ചെയ്തു. കാഴ്ച തിരിച്ചു കിട്ടി. അത് ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. തീർച്ചയായിട്ടും കാര്യം ആ കുട്ടിയുടെ അമ്മയും
ആ പിന്നെ കുട്ടിയും എന്നെ കാണണമെന്ന് പറഞ്ഞ അതിയായ ആഗ്രഹമാണ്. അവരിന്നിവിടെ എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ജന്മനാ കാഴ്ചയില്ലാത്ത 8 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ അമൃതം പദ്ധതിയിലൂടെ കാഴ്ച തിരിച്ചു കിട്ടിയ ഒരു സന്തോഷ വാർത്ത കൂടി ബാബുമോൻ നമ്മുടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഏതാണെങ്കിലും ചങ്ങനാശ്ശേരി സ്വദേശികളായ നിർധന കുടുംബവും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം മടങ്ങി വരാം. ഇതാണ് 8 വയസ്സുള്ള യദു കൃഷ്ണനാണ് കാഴ്ച തിരിച്ചു കിട്ടിയത്. റോട്ടറി ക്ലബിൻ്റെ അമൃതം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കുരുന്നിന് കഴിഞ്ഞ 8 മാസമായി ലോകത്തെ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ യദു കൃഷ്ണനും അതേപോലെ തന്നെ രഞ്ജു, യദുകൃഷ്ണൻ്റെ മാതാവാണ്, രഞ്ജുവിൻ്റെ അമ്മ രാധയുമാണ് ഇപ്പോൾ ഈ റോട്ടറി ക്ലബിൻ്റെ അസിസ്റ്റന്റ് ഗവർണർ ബാബുമോൻ്റെ ഈ ചേർത്തലയ്ക്കടുത്തുള്ള കൂറ്റുവേലിയിൽ വീട്ടിലെത്തിയിട്ടുള്ളത്. സന്തോഷവും നന്ദിയും പ്രകാശിപ്പിക്കാനും പ്രകടിപ്പിക്കാനാണ് അവർ എത്തിയിട്ടുള്ളത്. അവരുടെ പ്രതികരണങ്ങൾ തേടാം. എന്തു തോന്നുന്നു? ഒരുപാട് നന്ദിയുണ്ട്. നന്ദി പറഞ്ഞാലൊന്നും തീരില്ല. ലോട്ടറി ക്ലബിനോടും ബാബു സാറിനോടും ഒരുപാട് നന്ദിയുണ്ട്. എനി ഈ ലോകം കാണിക്കാൻ എൻ്റെ മോന് കാഴ്ച നഷ്ടപ്പെട്ട് 8 വർഷമായി അവൻ ഒരുപാട് എന്താ പറയുക, ഒരാളുടെ സഹായമില്ലാതെ അവന് മുന്നോട്ട് പോലും നീങ്ങാൻ പറ്റില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിന് കാഴ്ച തന്ന് സഹായിച്ച് ഈ ലോട്ടറി ക്ലബിനോടും ബാബു സാറിനോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. എൻ്റെ മോന് വലിയ ആഗ്രഹങ്ങളുണ്ട്, IPS ആവണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഭഗവാൻ എന്താ പറയുക, IPS ആകാൻ അവനെ ഈ അവസരത്തിൽ സഹായിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്. ആരുമില്ലാതെ ഞങ്ങളൊരു അനാഥരെ പോലെ കഴിഞ്ഞ് ഞങ്ങളുടെ ആ വെളിച്ചം ഞങ്ങൾക്ക് കൊണ്ടുതന്ന്, ഞങ്ങളെ ഈ വെളിച്ചം എൻ്റെ കുഞ്ഞിന് ഈ ലോകം കാണാൻ അവസരം കൊടുത്ത എല്ലാവരോടും ഞാൻ പറയുകയാണ്. രാജേഷ് സാറിനോടും എനിക്ക് നന്ദിയുണ്ട്. സാറ് വീട്ടിലേക്ക് വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥകൾ, അവന് തല പോലും ഇപ്പോഴും അവനൊരു സ്റ്റാൻഡിങ്ങിൽ ശരിക്കായിട്ടില്ല, ഇപ്പോഴും തല ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ അവന് കാഴ്ചയെന്ന്. സർജറി, ഫസ്റ്റ് സർജറി കഴിഞ്ഞ് അവനെ ആദ്യമായി കാണുന്നത് ലൈറ്റാണ്, അത് കഴിഞ്ഞിട്ടാണ് എന്നെ കാണുന്നത്. ഞാനാണ് അമ്മയെന്ന് അവനോട് പറയാൻ, എൻ്റെ അമ്മയെ കണ്ടു എന്ന് അവൻ അന്നേരം തന്നെ പറയാണ്. 7 മണിക്കായിരുന്നു സർജറി, 9:30 ആയപ്പോൾ കൊണ്ടുവന്നു. പക്ഷേ ബോധം അവനക്ക് ഇത് ക്ലിയർ അല്ലായിരുന്നു. 1 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് ഈ ലോകം വെളിച്ചം എന്താണെന്ന് എൻ്റെ കുട്ടി കാണുന്നത്. ഇപ്പോൾ ഒരുപാട് ഇതുണ്ട്. ഇപ്പം നല്ല വികൃതിയാണ്, നല്ല കൃഷ്ണനെ പോലെ തന്നെ, ഭഗവാനെ പോലെ തന്നെ ഭയങ്കര ഓട്ടവും ചാട്ടവും എല്ലാം കാണുകയും കേൾക്കുകയും സംശയങ്ങൾ പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവനിപ്പോൾ ആരുടെയും സഹായമില്ലാതെ നടക്കുകയും പഠിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാം കണ്ടറിഞ്ഞ് അവൻ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അതിനെല്ലാവരോടും ഞാൻ അവസരത്തിൽ നന്ദി പറയുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറ്റൊന്നിനോടും താരതമ്യം ചെയ്യാനാവാത്ത വലിയൊരു ഭാഗ്യം കിട്ടി. തീർച്ചയായും അങ്ങനെ തന്നെ അടയാളപ്പെടുത്താം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഈ കുറ്റുവേലി എന്ന ചെറിയ ഗ്രാമത്തിലേക്ക് എത്താൻ വഴിയൊരുക്കിയത്. തീർച്ചയായിട്ടും സാറ് അവിടെ വരികയും ഞങ്ങളെ ആദ്യം സാറിനെ ഞാൻ കാണുന്നത് തന്നെ ഞങ്ങളുടെ ഒരു ശാഖപരമായി പെട്ടാണ് സാറിനെ കാണുന്നത്. സാറവിടെ വരികയും സാറിൻ്റെ ഒരു അവസ്ഥ, ഇവൻ്റെ അവസ്ഥ കണ്ട് പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് അതിന് മുന്നോട്ട് പോവുകയും, ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എൻ്റെ കുഞ്ഞ് ഇങ്ങനെയാവുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കാഴ്ച കിട്ടുമെന്നോ, ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കി സാറിൻ്റെ ഈ ഇവിടെ വന്ന് സാറിനെ കാണാൻ പറ്റുമെന്നോ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകുമെന്നോ ഞാൻ പ്രതീക്ഷിച്ചതല്ല. അവനെല്ലാ കളറെല്ലാം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. പൂവുകൾ, പുഷ്പങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, അങ്ങനെ ഒത്തിരി കാഴ്ചകൾ ഇനി കിടക്കുകയാണ്. ആവശ്യമായിട്ട് കളറെല്ലാം തിരിച്ചറിഞ്ഞ് തുടങ്ങി. തീർച്ചയായിട്ടും കളറുകൾ, എല്ലാ കളറുകളും പറയും, പടം വരയ്ക്കും, ലൈൻ ലൈൻ നന്നായിട്ട് വരയ്ക്കും. ഇന്ന പടം കണ്ട ഇന്ന പടങ്ങളാണെന്ന് പറയാൻ ശ്രമിക്കും. കളറുകളെല്ലാം പറയും. പിന്നെ സ്ക്വയർ, റെക്ടാങ്കിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. യദുകൃഷ്ണൻ എല്ലാം കാണാവോ മോനിപ്പോ? എല്ലാം കാണാവോ? ഇങ്ങോട്ട് നോക്ക്, ക്യാമറയിലോട്ട് നോക്ക്, കാണാവാ. ഈ ഈ അങ്കിൾ ഇട്ടിരിക്കുന്ന ബനിയന്റെ കളർ ഏതാ? നീല. ഗുഡ്, മിടുക്കൻ. എല്ലാം കാണാം, നന്നായി പഠിക്കണം കേട്ടോ. എന്താണ് മോന്റെ ആഗ്രഹം? ആരാവണം? IPS ആവണം, പോലീസ് ആവണം, അങ്ങനെയാണോ? നന്നായി പഠിക്കണം കേട്ടോ. ഓക്കെ, നമസ്കാരം കൊടുക്ക്, നമസ്കാരം കൊടുക്ക്. ഈ അമൃതം പദ്ധതി പോലെ ഒട്ടനവധി നിരവധി പ്രോജക്റ്റുകൾ റോട്ടറിയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്, ആവിഷ്കരിക്കും എന്ന് മനസ്സിലാക്കുന്നു. പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ പ്രോജക്റ്റ് പറയാം. തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ചെയ്യുന്ന വേറൊരു പ്രോജക്റ്റാണ് വാത്സല്യം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ മുന്നോക്കമുള്ള കുട്ടികൾ, 50 MBBS കുട്ടികളെയാണ് ഞങ്ങൾ 5 വർഷത്തെ ഫീസ് കൊടുത്ത് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ്
സിവിൽ സർവീസിന് പ്രാപ്തമാക്കുന്ന, സിവിൽ സർവീസ് സ്വപ്നം പോലും കാണാത്ത കുട്ടികളെ അതിന് പ്രാപ്തമാക്കുന്ന രീതിയിൽ ഞങ്ങൾ 200 കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്ത് അതിനകത്ത് 40 കുട്ടികളെ സെലക്ട് ചെയ്തു ആദ്യം. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ 10 കുട്ടികളെ കൂടെ സെലക്ട് ചെയ്ത് ഏകദേശം 50 കുട്ടികളെ ഞങ്ങൾ IAS സിവിൽ സർവീസ് പ്രാപ്തമാക്കുന്ന രീതിയിൽ തിരുവനന്തപുരത്ത് NSS സിവിൽ സർവീസ് അക്കാദമിയിൽ TP ശ്രീനിവാസ് സാറിൻ്റെ നേതൃത്വത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അവിടെ 40 കുട്ടികളെ ഓൾറെഡി പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞു. അതും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന കാര്യം. ഒരിക്കലും ഇനി സമൂഹത്തിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ, ജനകീയമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സിനെയും ഒരുപാട് കളക്ടേഴ്സിനെയും IAS ഓഫീസർമാരെയും അതുപോലെ IPS ഓഫീസർ IFS ഓഫീസർമാരെയൊക്കെ നമുക്ക് സൃഷ്ടിക്കുവാൻ നമ്മൾക്ക് റോട്ടറിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്ന നിമിഷങ്ങളാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കുവാൻ പ്രാപ്തമാകുന്ന രീതിയിൽ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ റോട്ടറിക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു അർത്ഥമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ അമൃതം പദ്ധതി പോലെ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. സമൂഹത്തിലെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങായി തണലായി തുണയായി മാറുന്ന റോട്ടറി ക്ലബിൻ്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും ശ്ലാഘനീയമാണ് എന്ന് തന്നെ അടിവരയിടേണ്ടി വരും. കെ ബാബുമോൻ നമുക്കറിയാം റോട്ടറി ഇൻ്റർനാഷണലിൻ്റെ ഗവർണറാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളുടെ ചുമതലയാണ് അദ്ദേഹത്തിനുള്ളത്. മാത്രമല്ല നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം സമൂഹത്തിൻ്റെ ജനഹൃദയങ്ങളിൽ ഇടം നേടുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതാണ് ചങ്ങനാശ്ശേരി സ്വദേശിയായ യദുകൃഷ്ണൻ, 8 വയസ്സുള്ള യദുകൃഷ്ണൻ കാഴ്ചയുടെ ലോകത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അത് ഈ റോട്ടറി ക്ലബിൻ്റെ നേരത്തെ അമൃതം പദ്ധതിയിലൂടെയാണ് അദ്ദേഹത്തിന് അതിന് വഴിയൊരുങ്ങിയത്. ആ കുടുംബം ഇപ്പോൾ റോട്ടറി ഇൻ്റർനാഷണൽ ഗവർണർ ബാബുമോൻ്റെ ചേർത്തലയ്ക്കടുത്തുള്ള കൂറ്റുവേലിയിലെ വീട്ടിലെത്തി നന്ദി പ്രകാശിപ്പിക്കുവാനാണ് എത്തിയത്. ഏതാണെങ്കിലും സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യം, അന്തരീക്ഷം എന്ന് തന്നെ അടിവരയിടേണ്ടി വരും. ന്യൂസ് ടീം, വിൻ മീഡിയ, ചേർത്തല.